എന്താണ് എല്ലാവർക്കും ആരിശേവനിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് പെരുന്നാരാവിന്റെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഏകദേശം ഒരു രാത്രി 12 കാലമായിട്ടുണ്ട്. അപ്പോ എന്താ നവത്തേക്കുള്ള കുറച്ച് പരിപാടി സംഭവങ്ങളൊക്കെ ഉണ്ട്. നവത്തേക്കുള്ള സംഭവങ്ങളൊക്കെ കുറച്ച് റെഡിയാക്കി വെക്കാം. പെരുന്നാളിന് സാധാരണ രീതിയിൽ ഉറങ്ങളൊക്കെ കണക്കാണ്. അപ്പൊ എല്ലാ സവാളകളും എല്ലാ സംഭവങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. അടുക്കളയൊക്കെ ആകെ അലമ്പ് കോളം ആയിട്ട് കിടക്കണേന്ന്. അപ്പൊ എല്ലാം ഒന്ന് റെഡിയാക്കണം. എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഒക്കെ അടുക്കള റെഡിയാക്കാന്ന് വിചാരിച്ച്. നോമ്പ് കൊറോണ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതെല്ലാം കഴിഞ്ഞ് ഒതുക്കിയതാണ്. എങ്കിലും പിന്നെയൊക്കെ റെഡിയായി ഇതായിപ്പോയി. അപ്പോ ഇന്നത്തെ വീഡിയോയില് ഞാൻ ഇതുവരെ അത്താഴത്തിന്റെ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് ലാസ്റ്റ് നോമ്പിന്റെ അത്താഴം മുതലുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോ ഞാൻ ഈ സവാള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വരുന്ന സമയം കൊണ്ട് നിങ്ങൾ എല്ലാരും പോയിട്ട് നമ്മുടെ ആ ഒരു രാവിലത്തെ അത്താഴത്തിന്റെ വീഡിയോ മുതൽ ഒന്ന് കണ്ടിട്ട് വായോ. അപ്പോഴേക്കും ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. രാവിലെ ഒരു 4:26 ഈ ടൈമിലാണ് അലാറം വെച്ചിട്ട് എഴുന്നേക്കണത്. സാധാരണ രീതിയിൽ 9:30 ആയി കിടന്നപ്പോൾ അതുകൊണ്ടിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ 3:30 എണീക്കും. എന്നിട്ട് പിന്നെ തൗജ്യതൊക്കെ നമസ്കരിച്ച് ഓതി എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ അത്തായം കഴിക്കാറുള്ളത്. അപ്പം ഇന്നെന്തായാലും ലേറ്റായി, 4:30 ആയി. അപ്പം 1:30 ഞാൻ ഈ ഒരു കുക്കറിലുള്ള സംഭവം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ചൂടുണ്ട് എങ്കിൽ കൂടി ചെറുതായിട്ടൊന്ന് ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് തീ കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ എല്ലാവരും കട്ടൻ ചായയാണ് നോമ്പിന് കുടിക്കാറുള്ളത് കേട്ടോ, അത്താഴത്തിന് കുടിക്കാറുള്ളത്. അതുകൊണ്ട് കട്ടൻ ചായ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അതും വെച്ചിട്ടുണ്ട്. പിന്നെ പിള്ളേരെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഡോറിനിട്ടൊന്ന് മുട്ടും, എന്നിട്ടാണ് പോരുന്നത്. പക്ഷെ ഒറ്റ വിളിക്ക് തന്നെ അവരെ എണീക്കും, ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല. അപ്പൊ ഞാൻ വന്ന് ചായ വെച്ചപ്പോഴേക്കും മോള് വന്ന് വേഗം പപ്പടം പൊരിക്കാനായിട്ട് ചീനച്ചട്ടിയൊക്കെ റെഡിയാക്കി പപ്പടം പൊരിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ആ സമയത്ത് ഇളയ ആള് പ്ലേറ്റും സംഭവങ്ങളൊക്കെ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. അപ്പൊ അവിടെ പപ്പടം പൊരിക്കുന്നു, ഇവിടെ ചായ തിളപ്പിക്കുന്നു, ചായ തെളി പപ്പടം പൊരി, അങ്ങനെ തകൃതിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കട്ടൻ ചായ ഈ ഒരു സമയത്ത് കുടിക്കുന്നത് നല്ല ഒരു എന്താ പ്രത്യേക ഒരു രസമാണ്. ഒരിക്കലും കുടിക്കാത്ത അത്രയും ടേസ്റ്റ് തോന്നാറുണ്ട്. കൊച്ചിയിൽ ഇപ്പോൾ ഈ അത്താഴത്തിന് പല ഫുഡാണ് പല ആളുകളും ഉപയോഗിക്കുന്നത് കേട്ടോ. ചില ആൾക്കാർ പപ്പടവും അതുപോലെ തന്നെ പുട്ടും കഴിക്കാറുണ്ട്. ചില ആൾക്കാർ കഞ്ഞി കുടിക്കാറുണ്ട്. ചില ആൾക്കാർ ചോറൊക്കെ കഴിക്കുന്നത് വളരെ കുറവാണ്. ഇവിടെ അങ്ങനെ ആർക്കും ചോറിനോട് അത്ര താല്പര്യമൊന്നുമില്ല രാത്രി. അപ്പം ഇവർക്ക് ഇങ്ങനെയൊക്കെയുള്ള ഫുഡിനോടാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പം നല്ല ചൂട് ഉപ്പുമാവും പപ്പടവും അതുപോലെ തന്നെ കട്ടൻ ചായയൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ കൊച്ചിക്കാർ ഈ അത്താഴത്തിൽ എഴുന്നേറ്റ് നേരെ കടയിലേക്ക് പോകും, നല്ല വെളിച്ചെണ്ണപ്പത്തിരി കിട്ടും ചൂട്. ഈ സമയത്ത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷെ ഇവിടെ അങ്ങനെ പോയി ഇക്ക മേടിക്കാറൊന്നുമില്ല, ഇക്കൊക്കെ അതൊന്നും അത്ര താല്പര്യമില്ല. അപ്പം ഞാനെന്തായാലും നല്ല ചൂടായിട്ടുള്ളൊരു ഉപ്പുമാവ് തയ്യാറാക്കിയിട്ടുണ്ട്. 1:30 ഉണ്ടാക്കി നേരത്തെ തന്നെ നിന്ന് ഉണ്ടാക്കി സെറ്റായി കിട്ടണം, അപ്പോഴാണ് ഉപ്പുമാവിന് ആ ഒരു ടേസ്റ്റ് കിട്ടണത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആരെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ പഠിച്ച അനുഗ്രഹിച്ച അടുത്ത വർഷമാണല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ ഫുഡും കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ കുട്ടികൾ പാത്രം കഴുകി വെക്കും. ഒരാൾ പാത്രം കഴുകി വെക്കുമ്പോൾ ഒരാൾ എടുത്തു വെക്കും. ആ സമയത്ത് ഞാൻ വേഗം വന്ന് ഓതുകൊടുത്ത് ഓതാനായിട്ടിരിക്കും. ഈ സമയത്ത് ഓതുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, മടി കൂടാണ്ട് കുറേ ഇരുന്ന് ഓതാനായിട്ട് പറ്റും. അപ്പോൾ അവരുടെ ആ ഒരു പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് എൻ്റെ കൂടെ അവരും വന്നിരുന്ന് പിന്നെ ആ സമയത്ത് വാങ്ങും വിളിച്ചു. പിന്നെ നമസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞ് കുറച്ച് ലേറ്റായിട്ടാണ് ഉറങ്ങാറ്. ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോഴേക്കും പെരുന്നാളിലുള്ള ഇറച്ചിയൊക്കെ രാവിലെ തന്നെ ഇക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി എന്തായാലും അതൊക്കെ ഒന്ന് ശരിയാക്കി ഫ്രിഡ്ജിലേക്ക് കയറ്റാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ബീഫായിരുന്നു. അപ്പം അതൊന്ന് തരംതിരിച്ച് എല്ലാം റെഡിയാക്കി കഴുകി അതൊന്ന് കയറ്റി അതിനുശേഷം ചിക്കനാണ്. ചിക്കൻ ഫുള്ള് ഫ്രൈ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ എല്ലാ വേസ്റ്റും ഇതുപോലെ ഒന്ന് അരിഞ്ഞൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തു. പിന്നെ ഇനി നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റുമ്പോൾ എന്തായാലും ഫ്രൈ ചെയ്യാനുള്ളതാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഓരോ പണികളും അതനുസരിച്ച് നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ ഞാൻ മസാലയൊക്കെ തേച്ച്, നേരത്തെ നമ്മൾ മസാല തേച്ച് വെക്കുവാണെന്നുണ്ടെങ്കിൽ ചിക്കൻ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും, നല്ല മസാലയൊക്കെ പിടിച്ചിരിക്കുമല്ലോ. അപ്പം ഞാൻ രാവിലെ തന്നെ അതും തേച്ചിട്ട് നേരെ ഫ്രീസറിലേക്ക് കയറ്റി. ഇനിയിപ്പോൾ രാത്രി എന്തായാലും പുറത്തിറക്കിയാൽ മതി.
പിന്നെ മട്ടനാണ് രാവിലെ നാസ്തക്കുള്ളത്. അതുകൊണ്ട് മട്ടൻ കൊണ്ടുവന്നത് ചെറുതാക്കാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതാക്കി അതും കഴുകി വാരി അതും ഫ്രിഡ്ജിലേക്ക് കയറ്റി. ഇനി ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് വലിയ കാര്യമായിട്ടുള്ള വിഭവങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ഐറ്റംസേ ഉള്ളൂ. അപ്പോ ഇറച്ചി ആയിരിക്കും വേണ്ട, ഇന്നും ഇറച്ചി കഴിച്ചാൽ നാളെ ഇറച്ചി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെമ്മീൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതെടുത്ത് റോസ്റ്റ് ചെയ്ത് കുറച്ച് ഇടിയപ്പവും കൂടി ഉണ്ടാക്കി. അപ്പോ ചായക്ക് കടി വേണമല്ലോ, സ്നാക്സ് അതും ഒരുപാടൊന്നും വേണ്ട, ഒരു സ്നാക്സ് മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള സംഭവങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്യാവശ്യം പണികളേ ഉള്ളൂ, ഒരുപാട് പണികളൊന്നും ഇല്ല നോമ്പ് തറയേണ്ടത്. അപ്പൊ ഇനി ഇടിയപ്പം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഞാൻ എപ്പോ വോയിസ് കൊടുക്കാൻ നിന്നാലും ഒരു കാക്ക വന്ന് ഇങ്ങനെ ചുമ്മാ ഒച്ചയമ്പോളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ഒന്ന് ക്ഷമിച്ചേക്കണം, നല്ല ഡിസ്റ്റർബ് ഉണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ഇന്ന് നോമ്പുറക്ക് ഒത്തിരി ഐറ്റംസ് ഒന്നും ഇല്ല, ഫ്രൂട്ട്സും ജ്യൂസും അങ്ങനെയുള്ളൂ. അപ്പൊ ജ്യൂസ് എന്തായാലും രണ്ട് ജ്യൂസ് അടിക്കാന്ന് വിചാരിച്ചു, കുറച്ച് കുറച്ച് മാംഗോ എടുത്ത് ജ്യൂസ് അടിച്ചു, അതുപോലെ തന്നെ കുറച്ച് മുന്തിരിയും അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു നോമ്പിന് പ്രത്യേകത 30 നോമ്പ് നമുക്ക് കിട്ടി, ഇന്നത്തേത് ലാസ്റ്റ് നോമ്പ് തുറയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഠിച്ചവന് ഇനി എല്ലാവർക്കും അടുത്ത നോമ്പ് കൂടാനുള്ള ആയുസ്സും ആരോഗ്യവും ദീർഘായുസ്സും ഒക്കെ നൽകട്ടെ, എണ്ണത്തിൽ കുറക്കാതിരിക്കട്ടെ, എണ്ണത്തിൽ കൂട്ടിയാലും പഠിച്ചവൻ കുറക്കാതിരിക്കട്ടെ. അപ്പൊ ഈ ഒരു മാങ്ങ ഇങ്ങനെ ഒറ്റയ്ക്ക് വെച്ചേക്കണേ എന്താണെന്ന് അറിയോ, എന്റെ ഇക്കാക്ക് മാങ്ങയോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി പോയപ്പോ തന്നെ അൽഫോൺസ മാങ്ങ എന്നും പറഞ്ഞ് മേടിച്ചുകൊണ്ടെന്ന് വെച്ചേക്കണേ, നോമ്പ് തുറക്കണം ആ മാങ്ങ കഴിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും ചായയൊക്കെ റെഡിയായി, നിസ്കാരമൊക്കെ കഴിഞ്ഞു വന്നു, ചായയൊക്കെ റെഡിയായി. ചായയുടെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, കുറെ വീഡിയോസ് ഒക്കെ ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി, ബോറടിക്കല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ കട്ട്ലേറ്റും ചായയൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്ത് വാപ്സി വിളിച്ചിരുന്നു, പെരുന്നാരാവായിട്ട് എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പറഞ്ഞത് ഉമ്മച്ചിക്ക് വയ്യ നല്ല പനിയാണെന്ന്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, വേഗം വീട്ടിലേക്ക് വിട്ടു. ഏകദേശം 5 കിലോമീറ്റർ എന്തോ ഉണ്ടാവുള്ളൂ ഇവിടുന്ന് വീട്ടിലേക്ക്. അത്രയും ദൂരത്ത് നമ്മുടെ വാപ്പയമ്മയൊക്കെ വയ്യാന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണല്ലേ ഒന്ന് ഓടി എത്താണ്ടിരിക്കുന്നത്. പിന്നെ ഒന്നും തീരുമാനിച്ചില്ല, വേഗം പിള്ളേരായിട്ട് ഞാൻ അങ്ങോട്ട് പോയി. ഒരു ഏകദേശം 1:30 ആയിട്ടുണ്ടായുള്ളൂ, പണികളൊന്നും കഴിച്ചിട്ടില്ല, നാസ്തയും കഴിച്ചിട്ടില്ല, എല്ലാം വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പൊ ഞാൻ പോണെന്ന് പറഞ്ഞപ്പോ പിള്ളേരും വന്നു, അപ്പൊ ഞങ്ങള് 3 പേരും കൂടെ അങ്ങോട്ട് പോയി. വാർത്തയിലും പത്രത്തിലും TVയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വാട്സാപ്പിലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അമ്മായി മുക്കിലെ ഇപ്രാവശ്യത്തെ പെരുന്നാരാവ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതിലൊന്നും പോവാറില്ല കേട്ടോ, വരുന്ന വഴി റോഡൊക്കെ അത്രയും ബ്ലോക്ക് ആയേക്കണം. ഇതാണ് നിങ്ങൾ പറഞ്ഞ ഈ ഒരു അമ്മായിമുക്ക്, ആ വഴിയിലേക്ക് കയറി പോയാലാണ് അവിടെ അമ്മായിമുക്ക് പൂരം. ഞാൻ നിൽക്കുന്നത് മെയിൻ റോട്ടിലാണ്, ബസ് പോണ മെയിൻ റോട്ടിൽ. 1.5 മണിക്കൂർ എടുത്ത് ഞാൻ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക്, അതായത് ഈ ഒരു പരിസരത്ത് നിന്ന് ജസ്റ്റ് 1 മിനിറ്റ് യാത്രയില്ലാത്ത ആ ഒരു പരിസരത്ത് നിന്ന് എൻ്റെ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ 3/4 മണിക്കൂറോളം തുഴഞ്ഞിട്ടാണ് എത്തിയത്. അത്രയും തിരക്കായിരുന്നു, റോഡ് മൊത്തം ബ്ലോക്കായിട്ട് അമ്മായിമുക്കിൽ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിട്ട് വണ്ടികൾ പോകാൻ പറ്റാണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാനൊന്ന് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ വീട്ടിൽ വന്ന് നേരെ നാസ്തയൊക്കെ എടുത്ത് കൊടുത്ത് അത് ആ പരിപാടി കഴിച്ചു. പിന്നെ അടുക്കളയിൽ കയറി കുറച്ച് കാര്യങ്ങൾ വെക്കാനും പിടിക്കാനൊക്കെ ഉണ്ടായി, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, പിന്നെ മൈലാഞ്ചിയൊക്കെ ഇടലായി. അപ്പോൾ എൻ്റെ വീഡിയോസ് പെരുന്നാരാവിൻ്റെത് ഒരുപാടൊന്നുമില്ല, ഒരുപാട് വിശേഷങ്ങളുള്ളൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പെരുന്നാരാവിൻ്റെ വിശേഷങ്ങൾ. ഞാനങ്ങനെ മൈലാഞ്ചിയൊന്നും ഇടാറില്ല, ഇക്കാക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലാത്തൊരു വിഷയമാണ് ഈ മൈലാഞ്ചി ഇടുക എന്നുള്ളത്. അതുകൊണ്ട് കഴിവതും മൈലാഞ്ചി ഇടുന്നത് ഒഴിവാക്കും. പിന്നെ വീഡിയോസ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ അങ്ങനെ മൈലാഞ്ചി ഇടാറുള്ളൂ കേട്ടോ. ഇത് കുട്ടികൾ മൈലാഞ്ചി ഇടുന്നതാണ്. അപ്പൊ നമ്മൾ ഒരുവിധ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പൊ സമയം ഏകദേശം 3 മണിയോളം ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തായാലും ഇൻഷാല്ല നാളെ പെരുന്നാളിന്റെ കുറെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു ഈദ് ആശംസകൾ. താങ്ക് യു.